നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സരളി വരിശകളെക്കുറിച്ച് പഠിച്ചു. 1ഉം 2ഉം ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമുക്ക് തുടങ്ങാം. സാ പാ സാ പാ സാ സരി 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 ഗമ സരി ഗമ പധനി സാനി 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 ധപ സാനി ധപ മഗരി സരി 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 ഗമ സരി ഗമ പധനി സാനി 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 ധപ സാനി ധപ മഗരി സരി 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 ഗമ സരി ഗമ പധനി സാനി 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 ധപ സാനി ധപ മഗരി സരി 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 ഗമ സരി ഗമ പധനി സാനി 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 ധപ സാനി ധപ മഗരി നമ്മളതിൻ്റെ 1ാം കാലവും 2ാം കാലവും 3ാം കാലവും 4ാം കാലം വരെ പരിശീലിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വോയിസിന് ചേഞ്ച് വരികയുള്ളൂ. ഏറ്റവും ലോ പിച്ചിൽ നിന്ന് ഹൈ പിച്ച് വരെ നമുക്ക് പാടണമെങ്കിൽ നിങ്ങൾ 1ാം കാലം മുതൽ 4ാം കാലം വരെ വളരെ വൃത്തിയായി പഠിക്കുക. ഇനി നമുക്ക് താളം അടിച്ച് പാടാം. സരി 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 ഗമ സരി ഗമ പധനി സാനി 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 ധപ സാനി ധപ മഗരി ഇനി നമുക്ക് അടുത്ത സ്വരത്തിലോട്ട് കടക്കാം. സരി ഗമ സരി ഗമ സരി ഗമ പധനി സാനി ധപ സാനി ധപ സാനി ധപ മഗരി സരി ഗമ സരി ഗമ സരി ഗമ പധനി സാനി ധപ സാനി ധപ സാനി ധപ മഗരി ഇനി നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത് സരളി വരിശകളിൽ 4ാമത്തെ വരിശകളെ കുറിച്ചാണ്. നമ്മൾ 1ഉം 2ഉം 3ഉം പഠിച്ചു. അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള സ്വരങ്ങളാണ്. അത് നിങ്ങൾക്ക് പാടുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. സരി ഗമ പ അവിടെ ഒരു ദീർഘമാണ്. സരി ഗമ പ
സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. അവിടെ കണ്ടോ, ആ മാ കുറച്ചുകൂടെ ദീർഘമായിട്ടാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള സ്വരങ്ങൾ തുടങ്ങുന്നത്. സരി ഗമ പ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. സാ നി ധ പ മ ഗ രെ സ. സരി ഗമ പ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. സാ നി ധ പ മ ഗ രെ സ. സരി ഗമ പ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. സാ നി ധ പ മ ഗ രെ സ. സരി ഗമ പ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. സാ നി ധ പ മ ഗ രെ സ. സരി ഗമ പ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ. സാ നി ധ പ മ ഗ രെ സ. സരളി വരിശകൾ 1 മുതൽ 4 വരെയുള്ള വരിശകളെ കുറിച്ച് നാം പഠിച്ചു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും എല്ലാവരും വളരെ വൃത്തിയായി പഠിച്ചു വരിക.